എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഇനി നമ്മൾ ഡെലീഷ്യസ് ആയ ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷായ ഹരിയാലി ചിക്കനാണ് ചെയ്യുന്നത്. അപ്പോൾ ബേസിക്കലി ഇതൊരു പഞ്ചാബി ഡിഷാണ്. പുതിനയും മല്ലിച്ചപ്പും കൂടിയുള്ളൊരു ഗ്രീൻ ചട്നിയിൽ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഇതിന് നല്ല ഗ്രീൻ കളറും ഈ ഒരു പേരൊക്കെ കിട്ടിയത്. അപ്പം ഇത് തയ്യാറാക്കാനായിട്ട് നമുക്കൊരു മീഡിയം സൈസ് സവോള നല്ല സ്ലൈസ് ചെയ്ത് എടുക്കാം. അതേപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 15 അല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ഇത് വളരെ എളുപ്പം, വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കാതെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നൊരു ചിക്കൻ കറിയാണ്. ഇതൊന്നും അരച്ചൊന്നും എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഇതാ നല്ല ഒന്ന് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാനിവിടെ 20 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇത് അത്ര എരിവില്ലാത്ത പച്ചമുളക് ആയതുകൊണ്ടാണ് 20 എടുത്തിട്ടുള്ളത്. നിങ്ങളേലുള്ള പച്ചമുളകിൻ്റെ എരിവ് അനുസരിച്ചിട്ട് എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി അതുപോലെ ഒരു കൈ നിറച്ച് പുതിന ചപ്പും മല്ലിച്ചപ്പുമാണ് എടുത്തിട്ടുള്ളത്. കഴിവതും നല്ല ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ നമ്മുടെ കറീൻ്റെ ടേസ്റ്റും കളറും ഒക്കെ മാറിപ്പോകും. ഇനി അതിലേക്ക് വലിയ പുളിയില്ലാത്ത, എന്നാൽ തീരെ പുളി കുറവും അല്ലാത്ത നല്ല കട്ട തൈര് കൂടി ചേർത്തിട്ട്, 1/2 കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ചേർത്തിട്ട് നമുക്കൊന്ന് ഫൈനായിട്ട് അരച്ചിട്ട് എടുത്തിട്ട് വരാം. അപ്പോൾ പച്ചമുളകിൻ്റെ എരിവ് തീരെ കുറഞ്ഞു പോകരുത് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ വേറെ മസാലപ്പൊടികളൊന്നും ഇതിൽ ചേർക്കുന്നില്ല എരിവിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം പച്ചമുളക് എടുക്കാൻ. അപ്പോൾ അത് നല്ല ഫൈനായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊന്നും വേറെ ചേർക്കണ്ട. നമ്മൾ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് അതിലേക്ക് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷല്ലേ, അപ്പോൾ വെളിച്ചെണ്ണയിലൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊരു കേരള ടച്ച് വരില്ലേ. അപ്പോൾ അവർ സാധാരണ ഇത് മസ്റ്റർഡ് ഓയിലൊക്കെയാണ് ചെയ്യുന്നത്. നമുക്ക് സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്തിട്ട് ചെയ്യാം. കടുകെണ്ണ ഉണ്ടെങ്കിൽ അത് എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റൊന്നും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. ഇനി ഉള്ളി ഒന്ന് വാടി തുടങ്ങുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് നല്ല പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് വാട്ടിയെടുക്കാം. അതിലേക്ക് നമ്മളിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള 1 കിലോ ചിക്കനും കൂടി ഇട്ടിട്ട് നല്ലൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളിത് അധികം നേരം അടച്ചു വെച്ചിട്ടൊന്നുമല്ല കറി ഉണ്ടാക്കുന്നത്, കൂടുതൽ ടൈമും തുറന്നു വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ടാണ് കറി തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒന്ന് ഉള്ളിയും ഇതൊക്കെ ആയിട്ട് മിക്സായി വരുമ്പോൾ നമ്മളതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച് മതി, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല മിക്സ് ചെയ്തെടുക്കാം. മഞ്ഞൾപ്പൊടി ഒത്തിരി ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ കറിയുടെ കളറ് ആകെ മാറിപ്പോകും. അതായത് ആ പച്ച കളറിൽ നിന്ന് മാറി പോകും കറി. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഡ്രൈ ഹരിയാലി കറിയാണ്. ഇതിൻ്റെ തന്നെ ഗ്രേവി ടൈപ്പും ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, എപ്പോഴും പറയുന്ന പോലെ ആദ്യം കുറച്ച് ചേർത്താൽ മതി. കൂടി പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുറഞ്ഞാൽ നമുക്ക് പിന്നെയും ചേർത്ത് കൊടുക്കാമല്ലോ. അതുമായിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ചിക്കൻ്റെ കളറ് മാറുന്ന വരെയാണ് നമ്മളിത് മിക്സ് ചെയ്തെടുക്കേണ്ടതൊന്ന്. അപ്പോൾ ഇളക്കുമ്പോൾ കുറച്ച് ജെൻറ്റിലായിട്ട് ഇളക്കാൻ ശ്രമിക്കുക. എന്താ വെച്ചാൽ പീസസ് ഒന്നും ഉടഞ്ഞു പോവാതെ നോക്കണം. കുറച്ച് വെന്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ പീസസൊക്കെ എല്ലുന്നൊക്കെ വിട്ട് വരാൻ തുടങ്ങും. അപ്പോൾ മെല്ലെ മെല്ലെ ഇളക്കി കൊടുക്കാൻ നോക്കണം. അപ്പോൾ കുറച്ച് എണ്ണയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ചപ്പാത്തിക്കൊക്കെ കൂടെ പറ്റിയ നല്ലൊരു കറിയാണ്. നല്ല രസമാണ് ചപ്പാത്തിയുടെ ഒക്കെ കൂടെ ഇത് കഴിക്കാനായിട്ട്. അതേപോലെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ അല്ലെങ്കിൽ ഏതെങ്കിലും തരം പുലാവ് ഒക്കെ ഇതിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. നമ്മളെ സാധാ ചോറിൻ്റെ കൂടെ അത്ര നല്ല കോമ്പിനേഷൻ അല്ല, എങ്കിലും കഴിക്കാവുന്നതാണ്. ടേസ്റ്റിയാണ് കറി. ഇനി നമ്മളിതിലേക്ക് ആ ഗ്രീൻ പേസ്റ്റും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുകയാണ്. ആ സമയത്തിൽ ഇതാ ചിക്കനിൽ നിന്ന് നല്ല വെള്ളമൊക്കെ വന്നിട്ടുണ്ട്.
ഇനി നമ്മളിത് അടച്ച് വെക്കുന്നേ ഇല്ല. ജസ്റ്റ് ആ പേസ്റ്റിൻ്റെ പച്ച മണം ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് അങ്ങനെ കുക്ക് ചെയ്തെടുത്തത്. അല്ലെങ്കിൽ ചിലവർ ഞാൻ കണ്ടിട്ടുണ്ട് ഇത് ലാസ്റ്റാണ് ഗ്രീൻ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഒട്ടും അതിൻ്റെ എല്ലാ പച്ചമണം അങ്ങനെ തന്നെ നിൽക്കുമ്പോൾ കറി തീരെ ടേസ്റ്റ് ഉണ്ടാവില്ല. അതായത് നമ്മൾ കഴിക്കുമ്പോഴൊക്കെ ആ പച്ച ടേസ്റ്റാണ് മുന്തി ഇങ്ങനെ നിൽക്കുക. ഇനി നമ്മളിത് ഇങ്ങനെ തന്നെ ഇട്ട് മൊത്തം വരട്ടി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് കുരുമുളക് ഫ്രഷായിട്ട് പൊടിച്ച ചതച്ചെടുത്ത കുരുമുളകാണ്, പൊടിച്ച ഫൈൻ പൗഡറല്ല, അതുകൂടി ചേർത്ത് നല്ല ഇതേപോലെ വരട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളെ കറി കണ്ടില്ലേ എത്ര എളുപ്പം അവിടെ തയ്യാറായത് എന്ന്. അപ്പോൾ ഇതെല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് തന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം. വളരെ ഈസി ആയിട്ടുള്ള കറിയാണ്. ഇൻഗ്രീഡിയൻസിൻ്റെ ഒക്കെ ലിസ്റ്റ് ഞാൻ താഴെയും നമ്മുടെ ഇതിൻ്റെ കൂടെ സൈഡിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫീഡ്ബാക്കൊക്കെ എല്ലാവരും താഴെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണം. അപ്പോൾ ബൈ.